പഠിക്കാനുള്ള സ്ട്രാറ്റജി പറയുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്കൊരു ഷോർട്ട് ടൈം എയിം ഉണ്ടാവണം, ലോങ് ടൈം എയിം ഉണ്ടാവണം. നമസ്കാരം, റൈറ്റ് ട്രാക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ നാൾ കൂടിയാണ് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നത്. കൊറോണ ഡ്യൂട്ടിയും അങ്ങനെ കുറച്ച് കാര്യങ്ങളുമായിട്ട് തിരക്കായിരുന്നു. ഞാൻ വല്ലപ്പോഴും വീഡിയോസ് ചെയ്യാറുള്ളൂ. കുറെ നാളുകളായിട്ട് ആളുകൾ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ വരുന്ന കേരള പി എസ് സി സ്റ്റാഫിനെസ് എക്സാമിന് എങ്ങനെ പഠിക്കണം, എങ്ങനെ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റി. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇതിലൂടെ പറയാൻ കരുതിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനിപ്പോൾ കുറച്ച് ഫ്രീ ആയിട്ടുള്ള ടൈം ആയതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വരുന്ന ഡി എച്ച് എസ് ഡി എം ഇ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി, അല്ലാതെ നിങ്ങൾ കണ്ടിട്ട് വേറെ പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഞാനീ പറയാൻ പോകുന്ന കാര്യങ്ങൾ തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളായിരിക്കും, എന്നാലും എൻ്റെ വ്യൂവിലൂടെ ഞാൻ ചില കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ ചോദിച്ചിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ പഠിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായി പറയാനുള്ളത്, ഈ ഒരു സർക്കാർ ഉദ്യോഗം അല്ലെങ്കിൽ ഗവൺമെൻറ് ജോബ് നേടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല, എന്നാൽ എളുപ്പമാണ് താൻ. അപ്പോൾ ഈ ഒരു ജോലി നേടിയിട്ടുള്ള 90% ആളുകളും നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് തന്നെയാണ് ആ ഒരു ജോബ് നേടിയിട്ടുള്ളത്. ലക്കിന്റെ ഫാക്ടർ ഇല്ല എന്ന് പറയുന്നില്ല, ലക്കും അതിനൊപ്പം ഉണ്ടാവും. അതായത് നമ്മൾ ഹാർഡ് വർക്ക് പ്ലസ് ലക്കാണല്ലോ സക്സസ്. അപ്പം ചില ആളുകൾ ലോട്ടറി എടുക്കുന്ന പോലെയാണ് ഈ പരീക്ഷ കാണുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ ഇപ്പം വർക്ക് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ തുടർന്ന് പോകുന്നുണ്ട്, അതിനൊപ്പം അവർ ഈ കേരള പി എസ് സിക്ക് പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി എക്സാം ഡേറ്റ് വരുമ്പോഴത്തേക്കും അവർ പോയി എക്സാം എഴുതും, കിട്ടിയാൽ കിട്ടി പോയാൽ പോയി, ആ ഒരു രീതിയിലാണ് ഈ എക്സാമിനെ കാണുന്നത്. അതിന്റെ കാരണം പറയാൻ തന്നെ ഈ എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുള്ളത് ഏകദേശം 72,000 പേരോളമായിരുന്നു. അതിൽ കൺഫർമേഷൻ കൊടുക്കേണ്ട ഡേറ്റ് പലരും അവരതിനെപ്പറ്റി ശ്രദ്ധിച്ചതേ ഇല്ല എന്ന് പറയാം. ഏകദേശം 19,000 പേര് കൺഫർമേഷൻ കൊടുക്കാത്തത് മൂലം ഈ എക്സാം എഴുതാൻ കഴിയാതെ പുറത്തായി. അപ്പോൾ ഇനി എക്സാം എഴുതാൻ വേണ്ടിയിട്ടുള്ള കാൻഡിഡേറ്റ് എന്ന് പറയുന്നത് 50,000, ഏകദേശം 52,000 പേരേ ഉള്ളൂ എക്സാം എഴുതാൻ വേണ്ടിയിട്ട്. ഈ അതിൽ തന്നെ തിരുവനന്തപുരം ജില്ലയാണ് ഏറ്റവും കൂടുതൽ, 7,000 ആളുകളും. ബാക്കി എല്ലാ ജില്ലകളിലും ഒരു 2,000 മുതൽ 2,000, 3,000, 4,000, മാക്സിമം 5,000, 6,000 പേരെ ഓരോ ജില്ലയിലും ഈ എക്സാമിന് വേണ്ടി മത്സരിക്കുന്നുള്ളൂ. അപ്പം സീരിയസ് ആയിട്ട് എക്സാമിനെ കാണുന്നവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോട്ടറിയാണ്, കാരണം കുറെ പേര് ഔട്ടായി, ഇനി ബാക്കിയുള്ളവരോട് മത്സരിച്ചാൽ മതി. അപ്പം നിങ്ങളിനി നല്ല ബ്രൈറ്റ് സ്റ്റുഡൻ്റായിട്ട് പഠിച്ചവരായിക്കോട്ടെ അല്ലെങ്കിൽ ഗവൺമെന്റിൽ പഠിച്ചതായിട്ടോ പ്രൈവറ്റിൽ പഠിച്ചതായിക്കോട്ടെ, അതൊന്നും ഇതിനൊരു മാനദണ്ഡമല്ല, ഒരു 100 questions ആണ്. ഈ 100 questions നിങ്ങൾ എങ്ങനെ അഭിമുഖീകരിക്കുന്നു എന്നുള്ളതനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ജോലി കിട്ടുന്നത്. അപ്പോൾ പലരും കരുതും ഈ 100 questions കറക്കി കുത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് ജോലി കിട്ടത്തില്ലേ. അപ്പം നോക്കുക, പ്രോബബിലിറ്റി മെത്തേഡ് നോക്കിയാൽ പോലും നമുക്ക് ഒരു 100 questions നമ്മളൊരു ലക്ക് മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് കറക്കി കുത്തി ജോലി നേടുക എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. ചിലപ്പം 100,000 ഒരാൾക്ക് വല്ലതും കിട്ടുമായിരിക്കും, അല്ലാതെ അതിൽ കൂടുതലൊന്നും അങ്ങനെ കിട്ടാറില്ല. അപ്പം ഈ എക്സാമിനെ സീരിയസ് ആയിട്ട് കാണുന്നവർക്ക് മാത്രമേ അത് നേടാനുള്ള ചാൻസസ് കൂടുകയുള്ളൂ. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ ലെവൽ ഏതുമായിക്കോട്ടെ, നിങ്ങൾ പഠിച്ചിറങ്ങി ഒരുപാട് നാളായി കാണും, ചിലപ്പം ഇപ്പം പഠിച്ചിറങ്ങിയിട്ടേ ഉള്ളാവും, ഇപ്പം ലാസ്റ്റ് അറ്റംപ്റ്റ് ആയിട്ട് നിൽക്കുന്നവരുണ്ടാവും. അപ്പോൾ എങ്ങനെയുള്ള ആളായിക്കോട്ടെ, നിങ്ങൾ അല്പം ഒന്ന് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാം നേടാൻ കഴിയും. കാരണം ആലോചിക്കുക, ഒരു LD ക്ലർക്ക് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുള്ളവർ 18,000 പേരാണ്. അതേപോലെ LGSഉം അത്രയും പേര് തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. അതിൽ അവർ മത്സരിച്ച് 1,000, 1,500 പേരുള്ള ഒരു റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് അവർക്ക് ജോലി കിട്ടുക എന്ന് പറയുന്നത് വളരെ ഹാർഡ് വർക്ക് ആയിട്ടുള്ളൊരു കാര്യം. മാത്രമല്ല, അവർ ഈ ലോകത്തുള്ള കാര്യങ്ങളെല്ലാം പഠിച്ചാൽ മാത്രമേ അവർക്ക് ഈ ഒരു എക്സാം നേടാൻ കഴിയുള്ളൂ. പക്ഷേ നമ്മൾ സ്റ്റാഫ്നേഴ്സിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ GKയും റിനൈസൻസും കറണ്ട് അഫയേഴ്സും ഫിസിക്സ് കെമിസ്ട്രി ബോട്ടണി സുവോളജി എല്ലാം ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇത്തവണ നമുക്ക് നഴ്സിംഗ് സബ്ജക്ട്സ് മാത്രമേ ഉള്ളൂ. അതിൽ കുറച്ച് മൈക്രോബയോളജിയും സോഷ്യോളജിയും ഒക്കെ സിലബസിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കുന്നു. എന്നിരുന്നാൽ പോലും നമുക്ക് നമ്മൾ ആ 4 വർഷം നഴ്സിംഗിൽ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇത്തവണ എക്സാമിന് സിലബസിൽ കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി എളുപ്പമാണ് പരീക്ഷ. അപ്പം എളുപ്പമാകുമ്പോൾ വേറൊരു കുഴപ്പമുണ്ട്, കട്ട് ഓഫ് മാർക്ക് കൂടാനുള്ള സാധ്യത കൂടുതലായി. ഇതുവരെയും
കഴിഞ്ഞ കാലങ്ങളിൽ 50 ന് മുകളിൽ കട്ട് ഓഫ് മാർക്ക് വന്നിട്ടില്ല കേരള പി എസ് സി സ്റ്റാഫ്നെസ് എക്സാമിന്. അതായത് 48 ഒക്കെയാണ് ഹയസ്റ്റ് കട്ട് ഓഫ് ഇതുവരെ വന്നിട്ടുള്ളത്. കഴിഞ്ഞ ഡി എം ഇ എക്സാം എല്ലാവർക്കും അറിയാം വളരെ ടഫായിരുന്നു. കട്ട് ഓഫ് വന്നത് 27 ആയിരുന്നു. അപ്പൊ അത് അത്രയും എക്സാം എത്രയും ടഫ് ആകുന്നു അത്രയും കട്ട് ഓഫ് താഴും. എത്ര എക്സാം എത്രയും ഈസി ആകുന്നു അത്രയും കട്ട് ഓഫ് കൂടുതലായിരിക്കും. അപ്പൊ കഴിഞ്ഞ തവണ ഈ ജി കെയും റിനൈസൻസും ഉള്ളത് എല്ലാവരും വളരെ ബുദ്ധിമുട്ടായിട്ട് പറയുമായിരുന്നു. അപ്പൊ അത് കാരണം ഉള്ളൊരു ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജി കെ റിനൈസൻസ് ഒക്കെ എല്ലാവർക്കും പാടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും ആ ക്വസ്റ്റ്യൻസ് തെറ്റിക്കുകയോ അല്ലെങ്കിൽ ആൻസർ ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നതുകൊണ്ടാണ് കട്ട് ഓഫ് മാർക്ക് ഇത്രയും താന്നു വരുന്നതും ആളുകൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്. പക്ഷെ ഇത്തവണ നഴ്സിംഗ് സബ്ജക്ട്സ് മാത്രമായതുകൊണ്ട് എല്ലാവർക്കും വളരെ നാളുകളായിട്ട് പഠിക്കുന്നവരുണ്ടാവും അല്ലെങ്കിൽ കണ്ടന്റ് വളരെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് കൂടുതൽ പേര് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാനും അതേപോലെ മികച്ച റാങ്ക് നേടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം കുറെ കാര്യങ്ങൾ എക്സാം റിലേറ്റഡ്, ടൈം മാനേജ്മെന്റ്, അതേപോലെ കട്ട് ഓഫ് മാർക്ക് എങ്ങനെ കുറയ്ക്കാം, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. അത് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വീഡിയോയുടെ ലെങ്ത് കൂടുമെന്നല്ലാതെ നിങ്ങൾക്കിത് കേൾക്കുന്നത് ബോറായിരിക്കും. അപ്പൊ അത് ഞാൻ പിന്നീട് കുറച്ചുകൂടെ എക്സാം അടുക്കുന്ന ഒരു സമയത്ത് ഞാൻ അതിന്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ എന്തെങ്കിലും വീഡിയോസ് വേണമെങ്കിൽ നിങ്ങളത് കമന്റിൽ പറഞ്ഞാൽ മതി, ഞാനത് ചെയ്യാം. അടുത്തത് പറയാനുള്ളത് എങ്ങനെ പഠിക്കണം എന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. എങ്ങനെ പഠിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കുറുക്കു വഴികളൊന്നുമില്ല. അതായത് ഈ സിലബസിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം പഠിച്ചേ പറ്റുള്ളൂ. അതിൽ നമുക്ക് രണ്ട് രീതിയിൽ രണ്ട് മെത്തേഡ്സ് ഫോളോ ചെയ്യാം. ഒന്ന് ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്ത് പഠിക്കാം, രണ്ട് തിയറി വർക്ക്ഔട്ട് ചെയ്ത് പഠിക്കാം. ഇതിൽ ഏതാണ് ബെസ്റ്റ്, ഏതാണ് എളുപ്പം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ അഭിപ്രായത്തിൽ രണ്ടും പാരലായിട്ട് കൊണ്ടുപോയെങ്കിൽ മാത്രമേ നമുക്ക് ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഇപ്പൊ നിങ്ങൾ ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ഗൈഡ് എടുത്ത് കുറെ ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യുന്നു, അത് അതേപോലെ മഗ്ഗപ്പ് ചെയ്യുന്നു. അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യുന്നതിൽ പലരും, അതായത് ഈ ക്വസ്റ്റ്യൻ തയ്യാറാക്കുന്നവര് പല ട്രിക്കി ആയിട്ടായിരിക്കും ആ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ അവർ ആ ക്വസ്റ്റ്യന്റെ ഓപ്ഷൻസിനകത്ത് കൊടുത്തിട്ടുള്ളതില് ശരിക്കും ഒരു ഡിസീസ് കണ്ടീഷന്റെ മെയിൻ സിംറ്റം അവർ കൊടുത്തിട്ടുണ്ടാവില്ല. അവർ വേറെ ചിലപ്പം അൺറിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും, ഓപ്ഷൻസ് ആയിരിക്കും കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മള് ഇന്ന ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ് എന്ന് മഗ്ഗപ്പ് ചെയ്യുന്നു. ആക്ച്വലി അത് ചിലപ്പം ഇറിവലന്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ആയിരിക്കാം. അതേപോലെ തന്നെ മിക്ക ഗൈഡിലെയും ക്വസ്റ്റ്യൻസിന്റെ ആൻസർ കീസ് തെറ്റുണ്ടാവും. പി എസ് സി നൽകുന്ന ആൻസർ കീ തന്നെ തെറ്റായിട്ട് വരാറുണ്ട്. കഴിഞ്ഞ എക്സാംസിന് അറിയാം, കഴിഞ്ഞ ഡി എച്ച് എസിനും ഡി എം ഇയിലും ക്വസ്റ്റ്യൻസ് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ചെയ്യപ്പെട്ടിരുന്നു. അതും ആൻസേഴ്സിന് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ ക്വസ്റ്റ്യൻസ് ആണ് ഡിലീറ്റ് ചെയ്യപ്പെട്ടത്. ക്വസ്റ്റ്യൻസ് മാത്രം വർക്കൗട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാം എന്നുള്ളത് എളുപ്പമുള്ള ഒരു കാര്യമല്ല. അപ്പൊ 200, 500, 1000, 2000 ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്താലായിരിക്കും ആ ഒരു സബ്ജക്റ്റിന്റെ, അതായത് നമുക്ക് പഠിക്കാനുള്ള മെഡിക്കൽ സർജിക്കൽ ആയിക്കോട്ടെ അല്ലെങ്കിൽ സൈക്കാട്രി നഴ്സിംഗ് ആയിക്കോട്ടെ, ആ ഒരു സബ്ജക്റ്റിന്റെ പറ്റി നമുക്കൊരു ഓവറോൾ അവയർനെസ് കിട്ടുകയുള്ളൂ. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തിയറിയും പഠിക്കണം, അതിനൊപ്പം ക്വസ്റ്റ്യൻസും വർക്കൗട്ട്. ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുന്നവരോട് പറയാനുള്ളത് റാഷണൽ മനസ്സിലാക്കി തന്നെ പഠിക്കണം. ഓരോ ക്വസ്റ്റ്യനും അതിന്റെ 4 ഓപ്ഷൻസ് എങ്ങനെ വന്നു, ആ 4 ഓപ്ഷൻസിൽ ഏതാണ് ശരി ഉത്തരം, ബാക്കി 3 ഓപ്ഷൻസ് എങ്ങനെ തെറ്റായി എന്നുള്ളത് മനസ്സിലാക്കി തന്നെ പഠിച്ചാൽ മാത്രമേ ആ ക്വസ്റ്റ്യൻ വർക്കൗട്ട് കൊണ്ട് കാര്യമുള്ളൂ. അപ്പൊ നിങ്ങൾ ആ ഒരു ക്വസ്റ്റ്യൻ മനസ്സിലാക്കി അതിന്റെ കാര്യങ്ങൾ എടുക്കാൻ വേണ്ടി കുറെ ടൈം നമ്മൾ ഒരു ക്വസ്റ്റ്യന് വേണ്ടി ചെലവഴിക്കേണ്ടി വരും. നിങ്ങൾക്കറിയാം എൻക്ലക്സ് ആർ എൻ പോലുള്ള ക്വസ്റ്റ്യൻസിൽ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു കേസാണ്. ആ കേസ് മനസ്സിലാക്കി അതിന്റെ ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് ശരിക്കും നമ്മൾ നല്ല ടൈം എടുക്കും. ഇപ്പൊ പി എസ് സി എക്സാംസും ആ ഒരു ലെവലിലേക്ക് പോവുകയാണെന്ന് പറയാം. കഴിഞ്ഞ ഡി എം ഇ അതുപോലെ പാടായിരുന്നു എന്ന് പറഞ്ഞ അടുത്ത എക്സാം അതേ ലെവലിൽ ക്വസ്റ്റ്യൻ ചോദിക്കണമെന്നില്ല. എന്നാൽ ഒരു നോർമൽ ഒരു എക്സാമിന്റെ 40% ക്വസ്റ്റ്യൻസ് ഈസി ആയിരിക്കും, ഒരു 20% കുറച്ച് ടഫ് ആയിരിക്കും, അത് കഴിഞ്ഞൊരു 20 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ ലെവലായിരിക്കും, പിന്നെ ഒരു 20 ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്ത കാര്യങ്ങളായിരിക്കും. അപ്പൊ ഈ 40% എല്ലാവർക്കും ഈസി ആയിരിക്കും, അത് എല്ലാവർക്കും അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ ആൻസർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ക്വസ്റ്റ്യൻ വർക്കൗട്ട് വേണം, പക്ഷെ അത് റാഷണൽ മനസ്സിലാക്കി തന്നെ പഠിക്കണം. ഒരിക്കലും ക്വസ്റ്റ്യൻസ് മഗ്ഗപ്പ് ചെയ്യരുത്. അപ്പൊ അതിൽ ചെയ്യാൻ പറ്റുന്ന പറഞ്ഞു കഴിഞ്ഞാൽ തിയറി നന്നായിട്ട് കവർ ചെയ്ത് പോകണം. ഇനി 1.5 മാസമേ നമുക്ക് സമയമുള്ളൂ. ഈ 1.5 മാസം കൊണ്ട് തിയറി കംപ്ലീറ്റ് ചെയ്യാന്നുള്ളത് എളുപ്പമല്ല. അപ്പൊ എന്താ ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ നിങ്ങൾക്ക് ക്യാപ്സൂള് പോലെ എവിടെന്നെങ്കിലൊക്കെ നോട്ട്സ് കിട്ടുകയാണെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് കിട്ടുകയാണെങ്കിൽ അത് പഠിക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ ഈ ലോക്കൽ ഗൈഡുകളിലൊക്കെ കൊടുത്തിട്ടുള്ളതിൽ പലതും തെറ്റുകളുണ്ട്. അപ്പൊ നിങ്ങൾ അത് എന്തുകൊണ്ട് ആ ഉത്തരം വന്നു എന്നുള്ളത് മനസ്സിലാക്കി തന്നെ പഠിച്ചെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ആ തിയറിയിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ എനിക്ക് മെയിനായിട്ട് പറയാനുള്ള കാര്യങ്ങൾ എങ്ങനെ പഠിക്കണം എന്നുള്ളവരോട് പറയാനുള്ള ആൻസർ ഇത് തന്നെയാണ്. നിങ്ങൾ തിയറിയും പഠിക്കണം, ക്വസ്റ്റ്യൻസും വർക്കൗട്ട് ചെയ്യണം, രണ്ടും പാരലായിട്ട് കൊണ്ട് പോയെങ്കിൽ മാത്രമേ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. പഠിക്കാനുള്ള സ്ട്രാറ്റജി പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഷോർട്ട് ടൈം എയിം ഉണ്ടാവണം, ലോങ് ടൈം എയിം ഉണ്ടാവണം. ഷോർട്ട് ടൈം നിങ്ങളുടെ എയിം എന്ന് പറയുന്നത് ഈ ഡി എച്ച് എസ് എക്സാം നേടുക എന്നുള്ളതാണ്.
ലോങ് ടേം എയിം എന്ന് പറയുന്നത് ഈ ഇതല്ല അടുത്തൊരു എക്സാം നേടുക എന്നുള്ളതാണ്. അതായത് ഇപ്പൊ ഇത് കഴിഞ്ഞാൽ ഉടനെ ഡി എം ഇ എക്സാം വിളിക്കും. അപ്പൊ ഇതേ പഠിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഡി എം ഇ എക്സാമിന് നിങ്ങൾക്ക് ആപ്ലിക്കബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പൊ നിങ്ങളൊരു നോട്ട്ബുക്ക് വാങ്ങിക്കുക, അപ്പൊ ഒരു ഓരോ സബ്ജക്ട്സിന് ഓരോ നോട്ട്ബുക്ക് എടുക്കാം. ഓക്കെ, ഇപ്പൊ മെഡിക്കൽ സർജിക്കൽ നഴ്സിംഗില് കാർഡിയോവാസ്കുലർ സിസ്റ്റത്തിന് ഒരു നോട്ട് നിങ്ങൾ തയ്യാറാക്കി പോവുകയാണ്. അപ്പൊ ഹെഡിങ് എഴുതുന്നു മെഡിക്കൽ സർജിക്കൽ നഴ്സിംഗ് കാർഡിയോവാസ്കുലർ സിസ്റ്റം, അതിൽ നിങ്ങൾ ഹാർട്ട് എഴുതുന്നു, ഹാർട്ടിന്റെ അനാട്ടമി ആൻഡ് ഫിസിയോളജി. അപ്പൊ നിങ്ങൾക്ക് കിട്ടുന്ന പോയിന്റ്സ്, നിങ്ങൾ ഇപ്പൊ മനസ്സിലാക്കുന്ന പോയിന്റ്സ്, അത് ക്വസ്റ്റ്യൻ വർക്ക്ഔട്ട് ചെയ്ത് കിട്ടുന്ന പോയിന്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ തിയറി റെഫർ ചെയ്ത് കിട്ടുന്ന പോയിന്റ് ആയിക്കോട്ടെ, അത് നിങ്ങൾ എഴുതിയതിന് ശേഷം നല്ലപോലെ ഗ്യാപ്പ് ഇട്ട് തന്നെ ആ നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് പോകും. അപ്പൊ നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോഴത്തേക്കും പുതിയൊരു പോയിന്റ് അതിൽ നിങ്ങൾക്ക് കിട്ടുമ്പോഴേ അതിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. അപ്പൊ അതായത് ഞാനീ പറഞ്ഞ ഇതെന്ന് പറഞ്ഞ ലോങ് ടൈം പ്ലാനാണ്. നിങ്ങൾ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുന്നെങ്കിൽ അതൊരു ലോങ് ടൈമിലേക്ക് പ്രിപ്പയർ ചെയ്യണം. അതിൽ ആ നോട്ട്ബുക്കിൽ സ്പേസ് ഇട്ട് തന്നെ പോകണം, എന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പിന്നീട് പോയിന്റ്സ് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നീട് കുറെ കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ റിവൈസ് ചെയ്യുന്ന ഉടനെ നിങ്ങൾ ഈ ആഡ് ചെയ്ത പോയിന്റ്സ് വെച്ച് തന്നെ നല്ല നോട്ട്സ് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പൊ അതേപോലെ അതായത് എപ്പോഴും നമ്മൾ നോളജ് അപ്ഡേറ്റ് ചെയ്യണം. അതായത് നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ വീണ്ടും പുതിയ ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്ത് അല്ലെങ്കിൽ തിയറി റിവൈസ് ചെയ്ത് നമ്മൾ റിഫ്രഷ് ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ നമ്മുടെ ബ്രെയിനിൽ അത് രജിസ്റ്റർ ചെയ്യുള്ളൂ. ഇനി പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇനി ഒന്നര മാസമേ എക്സാമിനുള്ളൂ. ഇനിയും എക്സാം സീരിയസ് ആയിട്ട് കാണാത്തവര് ഇന്നു മുതലെങ്കിലും എക്സാം സീരിയസ് ആയിട്ട് കണ്ടേ മതിയാവും. അവസാനത്തെ ആ ഒരു മാസം എന്നുള്ളത് സീരിയസ് ആയിട്ട് തന്നെ പഠിക്കുക. നിങ്ങളിപ്പോ പലരും പ്രൈവറ്റിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കും, ചിലപ്പം ഇപ്പം കൊറോണയുടെ ഒക്കെ NHM വഴിയൊക്കെ ബോണ്ടിൽ വർക്ക് ചെയ്യുന്നവരാകും. അപ്പൊ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ എന്റെ അഭിപ്രായത്തില് ആ ജോലി തൽക്കാലം നിങ്ങൾ ലീവ് എടുക്കുക, അല്ലെങ്കിൽ അല്പം ഒന്ന് മാറ്റി വെക്കുക, എന്നിട്ട് ഈ എക്സാമിന് കോൺസെൻട്രേറ്റ് ചെയ്യുക. ഈ January 30 ശേഷം നിങ്ങൾക്ക് ആ വീണ്ടും നിങ്ങളുടെ ജോലി തുടരാം. പക്ഷെ ഇപ്പൊ പലരും ചെയ്യുന്ന എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് ഡ്യൂട്ടി എടുക്കുന്നു, അവരുടെ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നു, അതിനിടയ്ക്ക് എന്തൊക്കെയോ വായിക്കുന്നു, എവിടുന്നൊക്കെയോ എന്തൊക്കെയോ ക്വസ്റ്റ്യൻസ് നോക്കുന്നു, എന്നിട്ട് ഇനി അവർ പോയി എക്സാം എഴുതും. അങ്ങനെ എക്സാം എഴുതാൻ പോകുന്നവർക്ക് എക്സാം കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. നന്നായിട്ട് പഠിക്കുന്നവർക്ക് മാത്രമേ എക്സാം കിട്ടാൻ സാധ്യതയുള്ളൂ. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയുള്ള ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസം കൃത്യമായ ഒരു സ്റ്റഡി ടൈം ടേബിൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ അതിൽ ദിവസം ഒരു മിനിമം 4 മണിക്കൂർ, അതായത് 2 മണിക്കൂർ തിയറിയും 2 മണിക്കൂർ ക്വസ്റ്റ്യൻ വർക്കൌട്ടിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. മിനിമം 4 മണിക്കൂർ, അത് കൂട്ടാൻ പറ്റുമെങ്കിൽ 6 മണിക്കൂറോ 10 മണിക്കൂറോ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അങ്ങനെ അത്രയും മാറ്റി വെക്കുക. നിങ്ങൾക്ക് പറ്റുന്ന സമയങ്ങളെല്ലാം, അതായത് തിയറി പഠിക്കാൻ പറ്റുന്ന സമയത്ത് തിയറി പഠിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്ന ടൈമിൽ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാം. നിങ്ങൾക്കറിയാം നിങ്ങളുടെ ഫോൺ നിങ്ങൾക്ക് ഗൂഗിളിൽ അടിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് തരത്തിലുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളൊരു ഫ്രീ ടൈമിൽ അവരോടൊത്തൊരു ക്യൂവിൽ നിൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ വേറൊരു ബാങ്കിൽ നിൽക്കുന്ന സമയത്ത്, ആ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ PDF ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണുന്ന ഫോണിലോ ക്വസ്റ്റ്യൻസ് എടുത്ത് വർക്കൗട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതായത് ഒരു സമയം പോലും വേസ്റ്റ് ചെയ്യാതെ പഠിക്കാൻ ശ്രമിക്കുക. മാത്രമല്ല ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ പാടിക്കളയിലൊക്കെ ജോലി ചെയ്യുന്നവരായിരിക്കും, ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് മേടിച്ചു കഴിഞ്ഞാൽ അത് ഹെഡ്സെറ്റ് വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ജോലി ചെയ്തുകൊണ്ട് ആ നിങ്ങൾക്ക് ആ ക്ലാസ്സുകൾ കേൾക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ആ ജോലി ഒരിക്കലും നിങ്ങൾക്ക് തടസ്സപ്പെടുന്നുമില്ല, അതിനൊപ്പം തന്നെ പഠിത്തം നടക്കുകയും ചെയ്യും. അല്ലാതെ നിങ്ങൾ പലരും ജോലി തിരക്കുള്ളവർ, അല്ലെങ്കിൽ വീട്ടിലെ കുഞ്ഞുങ്ങളും ബാക്കി പ്രാരാബ്ദമായിട്ടുള്ളവർ, ഇതെല്ലാം മാറ്റി വെച്ചിട്ട് ഒരു 2 മണിക്കൂർ പഠിക്കുക എന്ന് പറയുന്നത് എത്ര എളുപ്പമായിട്ടുള്ളൊരു കാര്യമല്ല. ഓരോ ഏജ് കഴിയുന്തോറും നമ്മുടെ കാര്യങ്ങളെല്ലാം പ്രക്ഷുബ്ധമായിക്കൊണ്ടിരിക്കും, നമുക്ക് കാര്യങ്ങൾ ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഏറ്റവും എളുപ്പ വഴികൾ നോക്കുക, പക്ഷേ ഏറ്റവും നല്ല രീതിയിൽ തന്നെ നല്ല മെത്തേഡിൽ നല്ല സ്ട്രാറ്റജിയിൽ മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ, അതായത് നെഗറ്റീവ് മാർക്ക് എങ്ങനെ ഒഴിവാക്കാം, ടെൻഷൻ ഇല്ലാതെ എങ്ങനെ എക്സാം എഴുതാം, ടൈം എങ്ങനെ മാനേജ് ചെയ്യാം, ഇങ്ങനെയുള്ള വിഷയങ്ങൾ വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾ അതിൽ കമന്റ് ചെയ്യുക, അപ്പോൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഇനിയുള്ള ഒരു മാസം നിങ്ങൾ സീരിയസ് ആയിട്ട് എക്സാമിനെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു വിജയമുണ്ടായിരിക്കും. അപ്പോൾ വിഷ് യു ഓൾ ദി ബെസ്റ്റ്, അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു.